ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ശിവാനി സൈനിങ്. നല്ലൊരു വിന്റർ ടൈമിൽ വീട്ടിലിങ്ങനെ ബോർ അടിച്ചിരിക്കുമ്പം എന്തെങ്കിലും കഴിച്ചാൽ കൊള്ളാൻ തോന്നും. അപ്പോഴേക്ക് എന്താ ചെയ്യുക? ഓടിപ്പോയി വീട്ടിൽ മേടിച്ചു വെച്ച ഏതെങ്കിലും കാൻഡ് അല്ലെങ്കിൽ പാക്ഡ് ഫുഡ്സ് എടുത്ത് കഴിക്കും അല്ലേ? പക്ഷെ അത് നമുക്ക് ഹെൽത്തി ആണോ? അല്ല. സോ അതിനൊരു ഓൾട്ടർനേറ്റീവ് സ്നാക്ക് ആയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ചോളം അല്ലെങ്കിൽ കോൺ നമുക്ക് വീട്ടിൽ മേടിച്ച് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ള സ്നാക്സ് നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. എല്ലാവർക്കും അറിയാം, കോണിൽ കുറേ വിറ്റാമിൻസും ഫൈബറും മിനറൽസും എല്ലാം ഉള്ള ഒരു പോഷക ഗുണങ്ങളുള്ള ഒരു ഐറ്റമാണ് ഈ കോൺ എന്ന് പറയുന്നത്. ഇത് ഹാർട്ട് ഡിസീസ് റെഡ്യൂസ് ചെയ്യാനും ഡയബറ്റീസ് ആൻഡ് കൊളസ്ട്രോൾ റെഡ്യൂസ് ചെയ്യാനും ഒക്കെ സഹായിക്കും. സോ ഇനി വീഡിയോയിലേക്ക് പോകാം. ഫ്രഷ് കോൺ മേടിച്ചിട്ട് അതൊരു ഇഡലി പാത്രത്തിൽ 7 to 10 minutes സ്റ്റീം ചെയ്തെടുക്കുക. എന്നിട്ട് ആ സ്റ്റീം ചെയ്തെടുത്ത കോൺ വന്നിട്ട് ഒരു പാത്രത്തിൽ, അതായത് ഈ സ്റ്റീം ചെയ്തെടുത്ത കോൺ നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇത് കട്ട് ചെയ്യാനായിട്ട് എളുപ്പം എന്താണെന്ന് വെച്ചാൽ ആ സെൻട്രലിലുള്ള ഒരു ലൈൻ മാത്രം നമ്മൾ നല്ല രീതിക്ക് കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളും നമുക്ക് ഇളക്കിയിടാനായിട്ട് ഇച്ചിരി എളുപ്പമായിരിക്കും. സോ അത് ഒരു പാത്രത്തിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ബട്ടർ കാണോ അല്ലെങ്കിൽ ചീസ് കാണോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാം. വേവിച്ച് മാറ്റി വെച്ച കോണിലേക്ക് ആവശ്യത്തിനുള്ള ബട്ടർ, പിന്നെ ലൈം ജ്യൂസ് ആഡ് ചെയ്യുക, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചില്ലി പൗഡർ, പെപ്പർ പൗഡർ ഇതെല്ലാം തന്നെ ആഡ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ആ ബട്ടർ മെൽറ്റ് ആവാൻ വരെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ ഹെൽത്തി കോൺ റെസിപ്പി റെഡി. സോ ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching my YouTube channel. Thank you so much.